വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ കമൻറ്റിൽ നമുക്ക് ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്തതൊക്കെ വളരെ നന്ദിയുണ്ട്. ഒരു ഒരു പേര് എങ്ങനെയാണ് സ്പെല്ല് ചെയ്യേണ്ടത് എനിക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കാം. അപ്പോൾ ഞാനൊന്ന് പോയി നോക്കട്ടെ. AOUAR അങ്ങനെ സ്പെല്ല് എനിക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് പോയിട്ട് നമ്മളൊന്ന് പ്ലെയറിനെ നോക്കാം. എനിക്കറിയില്ല ഏതാന്ന് ടീം കാര്യങ്ങളൊന്നും. അപ്പോൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യാം. AOUAR. ഓക്കെ, അപ്പം നമ്മൾ സെർച്ച് ചെയ്യാൻ ഇപ്പോൾ എനിക്ക് തോന്നുന്ന ലിയോണ. ഓക്കെ, അപ്പോൾ ലിയോൺ ഈ ഒരു 76 റേറ്റിംഗ് ഉള്ള ഒരു പ്ലെയറിന് എന്താ പൊസിഷൻ മിഡ്ഫീൽഡറാണ്. അപ്പോൾ നമുക്ക് റെഡിക്ക് പറഞ്ഞാൽ മിഡ്ഫീൽഡറിൻ്റെ വേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങളെ ഫസ്റ്റ് കമൻ്റ് ആയതുകൊണ്ട് നമ്മളെന്തായാലും ഈ ഒരു പ്ലെയർ നമ്മൾ സൈൻ ചെയ്യുക. അപ്പോൾ 53 മില്യനാണ് ഈ പ്ലെയറിൻ്റെ വാല്യൂ. നമ്മളൊരു 58 മില്യൺ ഒന്ന് കൊടുത്തു നോക്കാം, എന്താ പറയുന്നത് നോക്കാം. അപ്പോൾ ട്രാൻസ്ഫർ ബജറ്റ് സെൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്തതിന് വളരെ നന്ദി. നിങ്ങൾ ഇതുപോലത്തെ സപ്പോർട്ടാണ് നമുക്ക് ഇനിയും വേണ്ടത്. ഇവിടെ സെൻഡ് ആയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ടോപ്പ് ട്രാൻസ്ഫർ നോക്കാം. ടോപ്പ് ട്രാൻസ്ഫർ 35 മില്യൺ. ഓക്കെ, ഓ ഇത് വലിയൊരു മൂവ് തന്നെയാണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു, സോറി. അപ്പോൾ 100 മില്യന് 141 മില്യന് കാൻറ്റെ ചെൽസി വിട്ടിട്ട് PSG പോയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 200 മില്യന് ഹസാർഡ് യുവൻറ്റസിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ വളരെ വലിയ മൂവാണ് ഇപ്പം നടന്നിരിക്കുന്നത്. നമ്മൾ കാര്യമായിട്ട് വലിയൊരു നടത്തിയില്ല. അപ്പോൾ നമ്മളെ സ്ക്വാഡൊന്ന് പോയി നോക്കാം. ഇപ്പോൾ നമ്മളെ സ്ക്വാഡ് ഇപ്പോൾ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അടുത്ത പ്ലെയർ ഒരു സ്ട്രൈക്കർ ആയാൽ പൊളിക്കും. ഇപ്പം റൊണാൾഡോ പോയതിനു ശേഷം വരെയൊക്കെ സ്ട്രൈക്കർ ഇപ്പം റയൽ മാഡ്രിഡിനില്ല. അപ്പോൾ നമ്മൾ അടുത്ത് സ്ട്രൈക്കർ സൈൻ ചെയ്യുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ കുറേ സ്ട്രൈക്കേഴ്സ് പേരുകൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് നമുക്ക് അതിനെപ്പറ്റി സൈനൊക്കെ നടത്താം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം തൽക്കാലം ഞാൻ കീക്കാണ്. പിസ്കോൻ്റെ സബിലിടാം, നമുക്ക് സൂപ്പർ സ്പൈറ്റിക്കാം. അപ്പോൾ എന്തായി നോക്കാം. അപ്പോൾ ഇവിടെ ബിഡ് റിജക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ 79 മില്യനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് കൗണ്ടർ ചെയ്യാം. നമ്മളൊരു 65 മില്യൺ കൊടുക്കാം. ഇതാണ് ഇപ്പോൾ വലിയൊരു ഓവറോളുള്ള പ്ലെയർ അല്ല, 20 വയസ്സാണ്. അതാണ് മണി കൂടാൻ കാരണം തോന്നുന്നു. നമ്മളൊരു 65 മില്യന് ബിഡ് ഇട്ടിട്ടുണ്ട്. ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആണ്. 193 മില്യന് ലിവർപൂൾ വിട്ട് ബാർസലോണയിലേക്ക് പോവാം. അപ്പോൾ 193 ബിഡാണ് ബാർസലോണ ഇട്ടത്. നോക്കാം എന്ത് സംഭവിക്കുന്നത്. അപ്പോൾ ഡിലീറ്റ് നമ്മളെ ഇത് എന്താ പറയുക, ടീമിലേക്ക് പേഴ്സണൽ നെഗോഷിയേഷൻ ഉണ്ട്. ഇപ്പോൾ നമ്മൾ 5 ഇയർ കോൺട്രാക്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ സൈനിങ് ഫ്രീ കാര്യങ്ങളൊക്കെ 123 ഇത്രയാണ് വേജ് പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാം കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരും. നമ്മൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്യാണ്. അപ്പോൾ ഡിലീറ്റ് നമ്മളിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ മൂവ് ടു ഫസ്റ്റ് ടീം. അപ്പം ഫസ്റ്റ് ടീമിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് വീണ്ടും റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. 79 മില്യൺ തന്നെ അവർ വീണ്ടും പറയുന്നത്. അപ്പോൾ അവസാനമായിട്ട് ഒരു 70 മില്യൺ വേണ്ടാണ്. അതും എന്താ പറയുക, അല്ല പൈസ ഇല്ലാത്തതല്ല. അപ്പോൾ നമ്മൾ ഇത്രയും ചെറിയൊരു ഓവറോൾ പോരാത്ത മിഡ്ഫീൽഡർക്ക് നമ്മൾ 80 മില്യൺ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ശരിയില്ല. അതാണ് 70 മില്യൺ അവസാനത്താണ്. അപ്പോൾ ഇതിൽ നടന്നില്ലെങ്കിൽ നമ്മൾ അടുത്ത ബിഡ് നോക്കും, അടുത്ത പ്ലെയർ നോക്കാം. അപ്പോൾ നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കോച്ചിങ് സ്റ്റാഫ് ഉണ്ട്. യുവർ കോച്ചിങ് സ്റ്റാഫ് ഹാസ് റിപ്പോർട്ടഡ് ദാറ്റ് ടോണി ക്രൂസ് ഹാസ് അറൈവ്ഡ് ലേറ്റ് ഫോർ ട്രെയിനിങ് ടുഡേ ആൻഡ് ഡിഡ് നോട്ട് പെർഫോം വെൽ ഇൻ ദ സീസൺ. അപ്പം നമ്മളെ ഒരു പ്ലെയർ ടോണി ക്രൂസ് ഇവിടെ
ട്രെയിനിങ്ങിന് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താണെന്ന് അവനോട് പറയണ്ട. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വാണിയാ. അപ്പോൾ എന്നിട്ടും അങ്ങനെ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഫൈനൊക്കെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വാണിയാണ്, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഡീൽ ചെയ്യാം. നമുക്ക് അടുത്ത നെക്സ്റ്റ് ഡേയിലേക്ക് പോകാം. അപ്പം ഇത് വീണ്ടും റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അത്ര കൺവിൻസ്ഡ് അല്ല. അതുകൊണ്ട് അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക ഈ ഒരു മൂവ് നിങ്ങൾക്ക് വേണോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് മൂവ് നടത്താം. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇത് പ്രൈസിന് വേണ്ടിയിട്ടാണ്, പ്രൈസിന് ഒരൊത്തൊരു മൂവാണെന്ന്. അപ്പോൾ ഇപ്പം ഒരു സ്ട്രൈക്കറാണ് നമുക്ക് മെയിൻലി വേണ്ടത്. ഇപ്പം നമ്മൾ സെവിയായിട്ടൊരു കളി വരുന്നുണ്ട്. അപ്പോൾ അവരൊന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നോക്കാം, നമുക്ക് ബാർസലോണയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ വലിയ സൈനിങ് നടത്തണം, എന്നാലാണ് നമ്മളെ റൈവലായിട്ട് നമുക്ക് പിടിച്ച് നിൽക്കാനാവും. അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പാടാണ്. അപ്പം നോക്കാം. ഇവിടെ ഫ്ലോറൻസീന മാഞ്ചസ്റ്റർ സിറ്റി എടുത്തിട്ടുണ്ട്. അത് 80 മില്യൺ, 74 മില്യൺ. നമ്മളെ ഇവിടെ കാണാം 70 മില്യൺ ഡിലീറ്റിന് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് ടീമിൽ ആഡ് ചെയ്യാം. നമ്മൾ വരാനെ വിറ്റു, അതിൻ്റെ ഒരു പകരക്കാരനാണ് മൂപ്പര് കൊണ്ടുവന്ന്. നമ്മൾ മൂപ്പര് ഒരു ടീമിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പം മിഡ്ഫീൽഡ് നമ്മളെ ഒരു ഇൻടാക്റ്റ് മിഡ്ഫീൽഡാണ്. ഓക്കെ, ഏകദേശം ടോണി ക്രൂസ് വെച്ച് ബാക്കിയെല്ലാം നല്ല ഫോം തന്നെയാണ്. അപ്പം നോക്കാം. ഇപ്പം ഓക്കെ, PSG. ഇപ്പം PSG ടോണി ക്രൂസിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ നോക്കാം. കുലുബാലി 108 മില്യൺ കുലുബാലിക്ക് വേണ്ടിയിട്ട് യുണൈറ്റഡ് ബിഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 108 മില്യൺ, ഓക്കെ, നല്ലൊരു ബിഡാണ്. ഇപ്പം നമ്മളെ ബിഡിൻ്റെ കാര്യം നമ്മൾ നോക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ക്രൂസിന് ഒരു 165 170 കിട്ടുന്നു. അതുകൊണ്ട് ഞാൻ പറയാം എനിക്കൊരു കാരണം എല്ലാവരും തിരിച്ച് പറയുന്നുണ്ട് എന്നോട് ഇത്ര പൈസ ഇത്ര വേണമെന്ന്. ഇപ്പോൾ കൂടുതലാണ് പറയുന്നത്. അപ്പോൾ ഞാൻ തിരിച്ച് പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ. അപ്പം നമ്മൾ ക്രൂസിൻ്റെ ഇത് റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയാൻ നോക്കാം. അടുത്ത ദിവസം ഓൾക്ക് വേണ്ടെങ്കിൽ ഓല് പോവുക. കാരണം ക്രൂസിന് വിൽക്കാനുള്ള വലിയ പ്ലാനൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ട്രാൻസ്ഫർ ലിസ്റ്റ് ഇട്ടുകയാണുള്ളൂ, ഇത്ര കിട്ടും നോക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഓൾക്ക് 170 ഓൾക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ കുലുവാലിൻ്റെയും ഇവിടെ ബ്രോക്കൺ ആയിട്ടുണ്ട്. അപ്പം അടുത്ത ഇതിലേക്ക് പോവാം. അപ്പം നാപ്പോളി 157 മില്യൺ. അപ്പം നമ്മൾ 157 നമ്മൾ IASൽ എത്തുന്നുണ്ട്. നമ്മൾ 165 ആക്കാം. അത്രയും കൂടുതൽ ഇട്ടുകൊണ്ട് അതുപോലെ നിരാശപ്പെടുത്തുന്ന വലിയൊരു നല്ല. അപ്പം 165. മറ്റൊരു കുറഞ്ഞത് ഇട്ടുകൊണ്ടാണ് ഞാൻ ഒരു 170 പിടിച്ചത്. അപ്പം വരെ നോക്കാം നമുക്ക്. എനിക്ക് തോന്നുന്നു ഇതും ബ്രേക്ക് ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. അപ്പം ഓക്കെ, നമ്മളിവിടെ ട്രെയിനിങ് ഒക്കെ അടുത്ത പ്ലേയേഴ്സിൻ്റെ. ഇപ്പോൾ നമുക്ക് 151 മില്യൺ ബാക്കിയുണ്ട്. ഇപ്പോൾ ആരെയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് സൈൻ ചെയ്യാം. ഇപ്പോൾ റൊണാൾഡോ എന്നൊന്നും പറയുന്നത് വെച്ചാൽ റൊണാൾഡോ ഈ സീസണിലാണ് യുവൻറ്റസിലേക്ക് പോയത്. അപ്പോൾ നമുക്ക് അടുത്ത സീസൺ ആവണോ റൊണാൾഡോനെ തിരിച്ചു കൊണ്ടുവരാൻ. ഇപ്പോൾ റൊണാൾഡോനെ പറഞ്ഞാൽ നമുക്ക് സൈൻ ചെയ്യാൻ പറ്റില്ല. വേറെ ആരെങ്കിലുമൊക്കെ പറയാം. നമുക്ക് നമ്മൾ ടേബിളിൽ നമ്മളെ ഇത് നോക്കാം. നമ്മൾ 10ാം സ്ഥാനത്താണ്. അപ്പോൾ നമ്മളെ കളിയൊന്നും തുടങ്ങിയില്ല. ഫസ്റ്റ് കളിയാണ് സെവിയ്യനോട്. ഇപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ നമ്മൾ 10ാം സ്ഥാനത്താണ്. നോക്കാം. അപ്പോൾ ഓക്കെ, 163 മില്യൺ ഒരു പറഞ്ഞപ്പോൾ ഒരു കണക്കിന് 163. ഓക്കെ, ഞാൻ 163 എത്രയാണെന്ന് എനിക്ക് 166 കൊടുക്കുക. എന്തായാലും എനിക്കറിയാം ഇത് കിട്ടൂല. അപ്പോൾ ജസ്റ്റ് എനിക്കങ്ങ് ആക്സെപ്റ്റ് ചെയ്താൽ മതിയേനു. അപ്പോൾ നമുക്ക് നോക്കാം. എനിക്ക് കൊടുക്കാൻ വലിയ പ്ലാനൊന്നും ഇല്ലാനു. എന്നാലും നമ്മളെ സെവീനോട് കളിയാണ്. അപ്പം ബെസ്റ്റ് സ്റ്റാർട്ടിങ് 11 തന്നെയാണ് ഏകദേശം. അപ്പം നമുക്ക് ആരെയും വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. ഓക്കെ,
അപ്പോൾ നമ്മുടെ കളി തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ 2D കാണാം കളി. ഇപ്പോൾ പൊസിഷൻ അങ്ങനെ മാറി കളിക്കുന്നുണ്ട്. അപ്പം നമുക്കാണ് വേർഡ് പൊസിഷൻ. നമുക്ക് ഷോട്ട് ഉണ്ട്. ഇപ്പോൾ നമ്മളെ മുന്നേറ്റം ഫൗൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു യെല്ലോ കാർഡ്. ഓക്കെ, ഇപ്പോൾ ഇക്കളി നമ്മൾ സക്സസ്ഫുള്ളായി ജയിച്ചു തുടങ്ങിയാൽ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ട്. അത് സെവിയായിട്ടാണ് കളി. നല്ലൊരു പാസ്സാണ്. പോളി ഫസ്റ്റ് പാടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മറ്റൊരു തുടക്കമല്ല. എനിക്കറിയാം അവർ തിരിച്ചു വരുന്നു. ഇല്ലെങ്കിൽ നമുക്ക് ഹാഫ് ടൈമിൽ നമുക്ക് സബ് നടത്തണം. അപ്പോൾ ഇങ്ങനെ തിരിച്ചു വന്നില്ല. നോക്കാം. ബെയിലിൻ്റെ മുന്നിട്ടാണ് സാൻചോ. ഗോൾ. അപ്പോൾ നമ്മൾ തിരിച്ചടിച്ചിട്ടുണ്ട് സാൻചോയിൽ കൂടെ. അപ്പോൾ അടിപൊളി ഗോളായിരുന്നു. അപ്പോൾ അടുത്ത സൈനിങ് ആരാ നടത്തേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് നടത്താം. നിങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക ഒന്ന്. ഇപ്പം കഴിഞ്ഞതിൽ കമൻറ്റ് ചെയ്ത ആൾക്ക് വീണ്ടും നന്ദി പറയുന്നത്. ഇപ്പോൾ ഓസ്കോ നമ്മൾ ഇപ്പോൾ ലീഡ് എടുത്തിട്ടുണ്ട് 2-1. നല്ലൊരു ബോൾ. ഓക്കെ, നമ്മളെ ഗോൾ കീപ്പർ സേവ് ചെയ്തു. അപ്പം നമ്മൾക്ക് ഹാഫ് ടൈമിൽ നമുക്ക് ചില മാറ്റങ്ങൾ വരുത്തേണ്ടതായി വരും. നോക്കാം. 3-1. അപ്പോൾ നല്ലൊരു ഇത് തന്നെ. നമ്മൾ ആദ്യം ഒന്ന് പിറകിലേക്ക് പോയെങ്കിലും 3 അടിച്ച് തിരിച്ചു വന്നിട്ടുണ്ട്. അത് നല്ലൊരു സൈൻ തന്നെയാണ്. ഇപ്പം നോക്കാം. ഇവിടെ ഹാഫ് ടൈം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ട മാറ്റങ്ങൾ നടത്താം. എല്ലാവർക്കും ഒരു കണക്കിന് കളിക്കാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇവിടെ സെബായോസ് ഇറക്കാണ്. ടോണി ക്രൂസിന് ഇറക്കാണ്. പിന്നെ ഇറക്കിയതാ. അപ്പം അസെൻസിയോന് ഇറക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ 3 സബ് നടത്തിയിട്ടുണ്ട്. പിന്നെ സബ് നടത്താനാവില്ല. ഇവിടെ ഒരു ഫ്രീ കിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സെബായോസ് ആണ് എടുക്കുന്നത്. അപ്പോൾ നോക്കാം ഗോളാവോ ഇല്ല. സെബായോസ് എടുക്കുന്ന ഫ്രീ കിക്ക്. അത് പോസ്റ്റിനെട്ടി തിരിച്ചു വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്രീ കിക്ക് ആയിരുന്നു അത്. ഇപ്പം ബെയിലെടുത്ത ബോൾ, ബെയിൽ ഒരു ലോങ് പാസ് അസെൻസിയോയിലേക്ക്. ഗോൾ. അപ്പം 4-1 ഒരു എന്താ പറയുക, രാജകീയമായ ലീഡ് എടുത്തിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ സീസൺ തുടങ്ങുന്ന തന്നെ ഒരു 4 ഗോളിൻ്റെ വിജയത്തിലാണ്. വിജയിച്ചില്ല. അപ്പം ജയിക്കുന്നതിന് പ്രതീക്ഷിക്കുക. ഇതിലിനി വലിയൊരു അട്ടിമറിക്ക് ഞാൻ കാണുന്നില്ല സാധ്യത. പെനാൽറ്റി ആണോ? എനിക്ക് രാമേട്ടൻ അപ്പം ക്യാപ്റ്റൻ തന്നെ പെനാൽറ്റി കൊടുത്തിട്ടുണ്ട്. അല്ല, ഒരു ഫ്രീ കിക്കാണ്. അപ്പം എനിക്ക് തോന്നുന്നത് ഉള്ളിൽ നിന്ന് തന്നെയാണ്. അപ്പം കുഴപ്പമില്ല. ഗോൾ കിട്ടേണ്ട ഗോൾ തന്നെയാണ് കണക്കിന് പറയുകയാണെങ്കിൽ. ഇപ്പം ഞാൻ അട്ടിമറി ഉണ്ടാവില്ല എന്ന് പറയുന്ന സമയത്ത് 2 അടിച്ച്. ഇപ്പം ഒന്നും പറയാനില്ല. അപ്പം ഒരു ജയത്തോടെ തന്നെ ഈ സീസൺ ആരംഭിക്കാൻ പറ്റിയാൽ അത്രയും നല്ലതായിരുന്നു. അപ്പോൾ ഇവിടെ സബ്ബൊക്കെ അടുത്തുണ്ട്. ഇനിയും നമ്മൾ ജയിക്കും. ഇനിയും നമുക്ക് തോക്കൊന്നുമില്ല വിചാരിക്കും. ഇല്ല, ഇനിയും തോക്കൂല. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ദിവസം ഡിലേ ആയിപ്പോയി. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക ഞങ്ങൾ. കുറച്ച് തിരക്കിലായിപ്പോയി. അപ്പോൾ ഇന്നാണ് വീഡിയോ ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയത്. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും ഒരു ഗോൾ കൂടി, 5 ഗോളിൻ്റെ ഒരു ഭയങ്കരമായ ലീഡ് എടുത്തിട്ടുണ്ട്. 3 ഗോളിൻ്റെ ലീഡാണ്. ഇപ്പോൾ നമ്മൾ ടോട്ടൽ 5 ഗോൾ അടിച്ച്. ഇപ്പോൾ എല്ലാവരും നല്ല ഫോമിലാണ് കളിക്കുന്നത്. നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ കളി കഴിഞ്ഞപ്പോൾ നമ്മൾ 5-2 ഒരു സ്കോറിൽ ജയിച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ മാൻ ഓഫ് ദ മാച്ച് ജെയ്ഡൻ സാൻജോ ആണ്. നല്ല കളിയേനു. അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട് തോന്നുന്നു. 2 ഗോളും ഉണ്ട് തോന്നുന്നു. നമ്മളടുത്ത് നെക്സ്റ്റ് ഡേയിലേക്ക് നമ്മൾ നോക്കാം. നമ്മളെ
വേൾഡ് ട്രാൻസ്ഫറൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഇവിടെ നമ്മളൊരു ടോണി ക്രൂസിൻ്റെ ഇത് പോയിട്ടുണ്ട്, ബ്രേക്ക് ഡൗൺ ആയി. അതല്ലേ ഞാൻ ടോണി ക്രൂസിന് കൊടുക്കൊന്നുമില്ല, അത് വേറെ കാര്യം. അപ്പോൾ ബാർസലോണ ജയിച്ച് 4 ഗോളിന്. അപ്പോൾ ഒരു ക്ലീൻ ഷീറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളാണ് 4ാം സ്ഥാനത്ത് ഗോൾ ഡിഫറൻസിൻ്റെ അടിസ്ഥാനത്തിൽ. ഓക്കെ, അപ്പോൾ ഏകദേശം എല്ലാവരും നല്ല ടീമായിട്ടുണ്ട്. അപ്പോൾ യുവൻറ്റസ് ആണെങ്കിൽ നസാഡും റൊണാൾഡോ ഒക്കെ ആയിട്ട് ഭയങ്കര കമ്പൈനി തന്നെ ടീമാണ് ഇറക്കിയത്. അപ്പോൾ നമ്മളാണ് വലിയൊരു സൈനിങ് നടത്താണ്ട് നിൽക്കുന്നത്. ഇപ്പം അത്ലറ്റിക്കോ ജയിച്ച് 2 കളി ജയിച്ചെന്ന് തോന്നുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ട്രെയിൻ ചെയ്യാണ്. നമ്മളെ അടുത്ത കളി ഇവരായിട്ട് അടുത്ത കളി ഇതായിട്ടുണ്ട്. നമ്മളിതുപോലെ തന്നെ ഇരിക്കുക ഇപ്പോൾ 2ാമത്തെ മാച്ചും ജത്തോടെ തിരിച്ചു വരാൻ പറ്റുകയാണെങ്കിൽ അത്രയും പൊളിച്ചേനെ എന്നറിയാം. ഇപ്പം കിക്ക് ഓഫ്. നല്ലൊരു മുന്നേറ്റം ഇവിടെ കാണാം. ഓക്കെ, ഗോൾ. ഇപ്പോൾ ഇസ്കോ നല്ല ഫോമിലാണ്. കഴിഞ്ഞ കളിയും ഗോൾ അടിച്ചു, ഇക്കളിയും ഗോൾ അടിച്ചു. അപ്പം നമുക്ക് ഏകദേശം എല്ലാ പ്ലേയേഴ്സും നമ്മളെ ഫോമിലാണെങ്കിൽ നമുക്ക് വലിയ സൈനിങ് ഒന്നും നടത്തണ്ട. ഇതേ ടീം വെച്ച് നമുക്ക് ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ, നമുക്ക് ലാലിഗ നമ്മളെ കയ്യിലാക്കാം. ഇതിനിടയ്ക്ക് ബാർസയായിട്ട് കുറേ കളി വരുന്നുണ്ട്. ഇപ്പം കോപ്പയായാലും കോപ്പ ഡെൽറേ ആയാലും ലാലിഗയിലൊക്കെ ആയാലും കുറേ കളി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഫോം തുടരുകയാണെങ്കിൽ നമുക്ക് അവർ ഈസി ആയിട്ട് തോൽപ്പിക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു ഗോൾ കൂടി, ബെയിലിൻ്റെ ഒരു ഗോൾ കൂടി വന്നിട്ടുണ്ട് തോന്നുന്നു. ഹാഫ് ടൈമാണ്. അപ്പോൾ ഹാഫ് ടൈം നമ്മൾ മാറ്റം എന്തായാലും വരുത്തുക, കാരണം എല്ലാവർക്കും ഒരു കളിക്കാനുള്ളൊരു ഇത് കൊടുക്കണം. അവനർക്കാണ് ടോണി ക്രൂസിനർക്കാണ് വാസ്കസിന് കളിയില്ല. അപ്പം പേർക്കാം മെയിൻ പ്ലേയേഴ്സിനെ നമ്മൾ വലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എന്തായാലും ഈ 2 ഗോൾ ലീഡുണ്ട്, വരാതെന്താ, ബാക്കിയുള്ള എല്ലാവരും നല്ലോണം കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഒരു ഇഞ്ചുറി അങ്ങ് പറ്റിയാൽ, ഇപ്പോൾ നമ്മളെ സീസണിൽ മെയിൻ പ്ലെയറിന് ഇഞ്ചുറി പറ്റിയാൽ നമ്മളെ ബാക്കിയുള്ള കളിയിൽ അത് ബാധിക്കും. അതാണ് വലിച്ചത്. അപ്പോൾ ഇവിടെ 70ാമത്തെ മിനിറ്റായി, നമ്മൾ തന്നെ ലീഡിൽ നിൽക്കുന്നത്. ഒരു ഗോൾ കൂടി തോന്നുന്നത് ഒരു ഗോളിലേക്കുള്ള ഒരു മുന്നേറ്റം അല്ല, ഫൗളാണ്. എന്താ പറഞ്ഞ, ഒരു ഫൗള് കിട്ടി ഇൻ കേസ് നമ്മുടെ പ്ലെയർ ഇഞ്ചുറി എങ്ങനെ പെട്ടാൽ നമുക്ക് പ്രശ്നമാണ്. അവിടെ ഒരു നമുക്ക് കോർണർ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നിയത് ഗോളാക്കും, അതാണ് എനിക്ക് തോന്നി രാമേട്ടനെ ഗോളാക്കുക. അപ്പോൾ രാമേട്ടൻ തന്നെ നമ്മളെ 3ാമത്തെ ഗോള് രാമേട്ടൻ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി നല്ലൊരു കളിയായിരുന്നു. 1-ൽ 5-2 ജയവും 1-ലിപ്പം 3-0 ജയം. അപ്പം നല്ല കളിയാണ് കളിക്കുന്നത്. ഇതേ ഫോം തുടരുകയാണെങ്കിൽ നമുക്ക് ഈ സീസൺ വേഗം പിടിക്കാം. അപ്പം കളി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ പറയുക ഇന്നത്തേക്ക് ഇപ്പോൾ നമുക്ക് ഇത്ര ഇവിടെ നിർത്താം. എന്നിട്ട് നിങ്ങൾ പറയുക അടുത്ത ആരെയാണ് നമുക്ക് കൊണ്ടുവരേണ്ടത്. അപ്പം അടുത്ത എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഒരു സ്ട്രൈക്കറിനെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ സ്ട്രൈക്കറിനെ നമ്മൾ കൊണ്ടുവരണം. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങൾക്ക് ഈ ടീമിലേക്ക് കൊണ്ടുവരേണ്ട സ്ട്രൈക്കറിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റന്നാണ് നമ്മൾ എന്തായാലും ഈ സ്ട്രൈക്കർ നമ്മൾ കൊണ്ടുവരും. അപ്പോൾ നമ്മൾ എല്ലാ സൈനിങ്ങും നോക്കിയിട്ട് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാത്. ഇപ്പോൾ ഇല്ലാറെ മെൻഡീന AC മിലാൻ എടുത്തിട്ടുണ്ട് 70 മില്യന്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കാണ് ഒരു ചങ്ങ AC മിലാനിലാണ്. ഇപ്പോൾ ചെൽസി വരുന്നുണ്ട് ഏകദേശം 70 മില്യന്. അപ്പം കുറച്ച് ലാഭം AC മിലാൻ തന്നെയാണ് നോക്കുന്നേരം. ഒരു മിഡ്ഫീൽഡർ പോയി
കുറഞ്ഞ പൈസയ്ക്ക് ഒരു മിഡ്ഫീൽഡർ വാങ്ങി. അപ്പോൾ നമ്മളാണ് ടേബിൾ ടോപ്പേഴ്സ്. അത്ലറ്റിക്കോ ബാർസ 6ാം സ്ഥാനത്താണ്. ഇപ്പോൾ സലാനൊക്കെ സൈൻ ചെയ്തിട്ട് പോലെ 6ാം സ്ഥാനത്തപ്പാണ്. ഇപ്പം ആരാണെങ്കിലും കംബാക്ക് നടത്താമെന്നും പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് വേണ്ട സൈനിങ് ഒരു സ്ട്രൈക്കറിന് അയക്കേണ്ട പേര് നിങ്ങൾ അടുത്ത വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഗുഡ് ബൈ.